ആനയുടെ പല്ലുകളെപ്പറ്റി നിങ്ങൾക്കെന്തറിയാം? ജീവിതത്തിൽ 5 തവണ പല്ല് വളരുന്ന ജീവിയാണ് ആന. 1.5 വയസ്സുള്ളപ്പോഴാണ് ആദ്യത്തെ പല്ല് വളരുക. അവ 2.5 വയസ്സാകുമ്പോൾ കൊഴിയുകയും ചെയ്യും. 6, 25, 50 വയസ്സിൽ പല്ലുകൾ വളരുന്നു. ഇതുകൊണ്ട് അവരുടെ പ്രായവും പല്ലുകൾ നോക്കി തന്നെ പറയാവുന്നതുമാണ്. ആനകൾക്ക് ഒരു സമയം 28 പല്ലുകൾ വരെ ഉണ്ടാകും. അതിൽ മുകളിലെ നിരയിലുള്ള രണ്ടാമത്തെ ഉളിപ്പല്ലാണ് ആനക്കൊമ്പായി മാറുന്നത്. ജീവിതകാലം മുഴുവൻ വർഷത്തിൽ 7 ഇഞ്ച് വരെ ഇവയുടെ കൊമ്പ് വളരുന്നുണ്ട്.